ഇടയ്ക്കിടയ്ക്ക് മറച്ചൊന്നും നല്ലതാണ്. പിന്നെ ഈ കരിയാതെ നിൽക്കുകയാണ് ഏറ്റവും ബെറ്റർ അതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രത്യേക തരം തന്തൂരി ചിക്കനാണ്. സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലെ 1, 2, 3 സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തന്തൂരി ചിക്കൻ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഇൻട്രോ ഒക്കെ എടുത്തതായിരുന്നു, പക്ഷേ അത് ലൈറ്റ് ഇല്ലാതെ കാരണം ഞാൻ വീണ്ടും എടുക്കാൻ വേണ്ടി ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ കയറിയതാണ്. റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ടുണ്ട്. അത് എന്താണെന്നൊക്കെ അറിയണ്ടേ, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് പോകാം. ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് ഇതിന് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ്, തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത്ര സാധനം ആകെ തീകയുള്ളൂ. 1 ഇങ്ങോട്ട് കാണിച്ചേ, 1, 2, 3, 4, 5, പിന്നെ 6ാമത്തെ മെയിനായിട്ടുള്ള ഈ സാധനം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, വളരെ ലളിതമായിട്ട് നമുക്ക് സാധാരണ രൂപത്തിൽ നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിക്സിങ് കാര്യങ്ങൾ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അതിൽ ചേർക്കുന്നത് നമുക്ക് ഇനി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചിക്കൻ എടുക്കുകയാണ്. ഇത് ഞാൻ ചെസ്റ്റ് പീസ് ചിക്കനാണ് നോക്കി വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. കൂടുതലായിട്ട് ഇതിൽ ഇറച്ചി കൂടുതലായിട്ട് ഉണ്ടാവുക ചെസ്റ്റ് പീസിലാണ്. ചില ആളുകൾക്ക് ചെസ്റ്റ് പീസ് ഇഷ്ടമാവില്ല, ചില ആളുകൾക്ക് ലെഗ് പീസ് ആയിരിക്കും ഇഷ്ടം. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കോളാം. ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കന് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് വരയിട്ട് കൊടുക്കാം. വരയിട്ട് കൊടുത്താലുള്ളൂ പിന്നെ എന്താണ്, അതിനനുസരിച്ച് അതിക്ക് നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് രസമുള്ളൂ. ഓവറായിട്ട് വര ഇടരുത്. ഒരു 3 മീഡിയം സൈസിൽ 3 വര ഇത്തരത്തിലെ വലുപ്പത്തിൽ പീസിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാത്തിലും വരട്ട് കളഞ്ഞു. ഞാൻ വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചെറുതായിട്ട് വെട്ടിയതും ചെറിയതിൽ പെട്ടുപോയി. അപ്പോൾ അതൊന്നും വരടാൻ പറ്റില്ല, അതൊക്കെ തീച്ച് പിടിപ്പിച്ചാൽ തന്നെ മതി. പിന്നെ നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് നോക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ അതിലേക്ക് ചേർക്കുകയാണ്. ഇത് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതൊക്കെ നിങ്ങൾ ആവശ്യാനുസരണം ചേർക്കുക, എത്രയാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് സ്വല്പം തൈരാണ്. അതും ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർത്താൽ മതി. എത്രയാണ് വേണ്ടത്, ഞാൻ ഇത് 1 കിലോ ചിക്കനാണ് ഈ വാങ്ങിയിട്ടുള്ളത്, അതിനനുസരിച്ച് ഞാൻ തൈര് ഒഴിച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഉപ്പ് ആവശ്യത്തിന്, ഞാൻ 1 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. കുറച്ച് മുളക് പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ചെറിയ സ്പൂണ് വീട്ടിലെ ചെറിയ സ്പൂൺ കൊണ്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളെല്ലാം ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുക്കാം. നമ്മൾ മസാല ഒക്കെ തേച്ച് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഏകദേശം ഒരു 5 മണിക്കൂർ സമയം നമ്മളിത് റെസ്റ്റിൽ വെക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നോമ്പാണ്, ഈ സമയത്തൊന്നും പൊരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഒരുപാട് നേരം റെസ്റ്റ് വെക്കുമ്പോൾ അതിൻ്റെ രസം കുറച്ചുകൂടി കൂടും. അപ്പോൾ നമുക്ക് ഇതൊന്ന് റെസ്റ്റിൽ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി സെറ്റാവും മസാലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി റെസ്റ്റ് എടുത്തിട്ട് പൊരിക്കുന്ന സമയത്ത് കാണാം. അപ്പോൾ എങ്ങനെയാണ് നമ്മളെ കൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നീണ്ട 5 മണിക്കൂർ 6 മണിക്കൂറത്തെ ഒരു റെഫ്രിജറേറ്ററിൽ വെച്ചിട്ടാണ് നമ്മുടെ ചിക്കൻ എടുത്തത്. ഇതാണ് നമ്മുടെ ചിക്കൻ. ഒരുപാട് സെറ്റായിട്ടുണ്ട്, ഒരുപാട് നേരം വെച്ചുകൊണ്ട് തന്നെ നല്ല സെറ്റായിട്ടുണ്ട്. മസാലയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുക എന്നുള്ള രീതിക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് മണ്ണെണ്ണ സ്റ്റവ് ആണുള്ളത്, ആ മണ്ണെണ്ണ സ്റ്റവ് ഒന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ബട്ടർ ഇട്ട് കൊടുക്കണം. അതിലേക്ക് കുറച്ച് ബട്ടർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബട്ടറാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഫസ്റ്റായിട്ട്. ഞാൻ അതിന് മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തിരുന്നു, പക്ഷേ അത് റെക്കോർഡ് ചെയ്തപ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടായി. അതുകൊണ്ടാണ് 2ാമത്തെ പ്രാവശ്യം നിങ്ങൾക്ക് ഈ ഒരു വിഷ്വൽ കാണിക്കുന്നത്. അപ്പോൾ ബട്ടർ,
കുറച്ച് ഇതിമണ്ട് കുറച്ച് ഉരുകി പോയിക്കോട്ടെ, ചൂട് തട്ടിയിട്ട് ഉരുകി പോയി. പിന്നെ നമുക്ക് കുറച്ച് ഓയിലാണ് അത്യാവശ്യം ഈ ഒരു ചിക്കൻ ആവശ്യമുള്ള ഓയിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി എന്ത് ചെയ്യാമെന്നറിയോ, ഇത് നന്നായിട്ട് അങ്ങോട്ടൊന്ന് ചുവട്ടി കൊടുക്കുക. എന്നാൽ പിന്നെ എണ്ണ എല്ലാ ഭാഗത്തേക്കും എത്തിക്കോളും. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഈ പാട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ ഒരൊട്ടം കൂടി ഇട്ടിരുന്നു, പക്ഷേ അത് ഷൂട്ട് ചെയ്ത് ശരിയായില്ല, അതുകൊണ്ടാണ്. ഇനി അടുത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ, ഈ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരുപാട് പീസ് വെച്ച് കൊടുത്തു. അപ്പം നമുക്കിത് ഒന്ന് അടച്ചു വെക്കാം. ഇനി ഏകദേശം ഒരു 15 മിനിറ്റോളം അത് ഇങ്ങനെ കിടക്കട്ടെ. അപ്പോഴേ ഉള്ളൂ അതൊന്ന് വേവുക. അതിൻ്റെ ആവിയും കൂടി കിട്ടുമ്പോൾ ഒന്നുകൂടി വേവും. എടുത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയി. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇടയ്ക്കിടക്കൊന്ന് മറിച്ചിടണം നല്ലതാണ്. പിന്നെ ഈ കരിയാതെ നിൽക്കാൻ ഏറ്റവും ബെറ്റർ അതാണ്. ഒരു പുറമൊക്കെ അത്യാവശ്യം ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് നേരത്തെ എടുത്തു വെച്ച മസാലയിൽ കുറച്ച് അതിൻ്റെ ഒരു മസാലേൻ്റെ കുറച്ച് ബാക്കി എടുക്കുന്നുണ്ട്. ഞാൻ അതിപ്പോൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി കിട്ടിക്കോളും. ചിക്കനൊക്കെ അവിടെ കിടക്കട്ടെ, മസാല മാത്രം ചിക്കൻ 15 സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത സെറ്റ് ചെയ്യാം. 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്നുകൂടി മറിച്ചിട്ടാണ് കേട്ടോ. ഓരോ ഭാഗം അങ്ങനെ കുറച്ച് ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കേണ്ട അവസ്ഥ. ഓക്കെ, നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊരു പാത്രത്തിൽ മാറ്റാം. ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. ഇപ്പോൾ ഒരു പാത്രം ഉണ്ട്, അതിലേക്ക് മാറ്റാം. അങ്ങനത്തെ ഒരു സംഭവം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മീൻ മറിച്ചിടാനും ഇപ്പോൾ എന്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതിങ്ങനെ എടുക്കാൻ നല്ല സുഖമാണ്. കുറച്ചും കൂടി നമ്മൾ ബട്ടർ കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ട്രിപ്പല്ലേ, ആദ്യത്തെ ട്രിപ്പത്തെ ബട്ടറൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബട്ടർ, ഇനി കുറച്ച് ഓയിൽ, നമുക്ക് ബാക്കിയുള്ള ചിക്കൻ പീസും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ 3 പീസ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ ഞാൻ എടുത്തില്ല.
മാത്രം ഇട്ടാൽ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 4 5 6 പീസ് ഇട്ടു. അപ്പോൾ അത്രയും പീസ് വെന്ത് വരാനും അതേപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും ചൂടെത്താനും വളരെ ബുദ്ധിമുട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ചെറിയൊരു സ്റ്റൗവാണ്, മണ്ണെണ്ണ സ്റ്റൗവാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും തീ ഒരുപോലെ എത്തില്ല. അപ്പോൾ എത്ര ഭാഗത്തേക്ക് മാത്രം ചിക്കൻ ഇട്ട് കൊടുക്കുക. അത് ഞാൻ ഒന്നാമത്തെ ഭാഗത്ത് പഠിച്ച പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് 3 മാത്രം ഇട്ടത്. അടുത്ത ട്രിപ്പിൽ ഇനി 2 ഉണ്ടാവുള്ളൂ. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. പക്ഷെ നന്നായിട്ട് വെന്ത് വരണമെന്നുണ്ടെങ്കിൽ, കഴിയാതെ വെന്ത് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു മെത്തേഡ് പിന്തുടരും. അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ തന്തൂരി എന്നാണ് പറഞ്ഞത്, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാണ്. ഇത് ഒരു ചാർക്കോളിൻ്റെ ഒരു കഷ്ണമാണ്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇതിൽ വെക്കും, ഒരു പാത്രത്തിലാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ അത് ചെയ്ത് നോക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ഇനി ഇതിൽ അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തേക്കാണ്. അതിലേക്ക് കുറച്ച് നമുക്ക് പിന്നെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗത മൂടി വെക്കാം, എന്നാലേ ഇതിൻ്റെ ആ സ്മോക്ക് ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റ് 3 മിനിറ്റ് ആ സ്മോക്ക് നമ്മളിതിൽ വെച്ചിട്ട് ഇതൊന്ന് റെസ്റ്റിൽ വെച്ചു. അത് നമുക്ക് തുറക്കുകയാണ്. സ്മോക്ക് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇത്ര മതി. ഒരു 5 മിനിറ്റ് മാക്സിമം വെക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ സ്മോക്കിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഈ ഒരു ചിക്കന് കിട്ടും എന്നുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി നമുക്കൊന്നത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ നാരങ്ങ, അപ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണ ഭംഗി എത്തുന്നത്. അപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു സംഭവമല്ല, വീട്ടിലുള്ള സംഭവം തന്നെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പുറത്തുനിന്ന് വാങ്ങി കൊണ്ടുവരാൻ പാകത്തുള്ള ഒരു സാധനവും ഇതിലില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേറൊരു സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ആളുണ്ടല്ലോ, വില്ലേജ് ഫുഡ് ചാനൽ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ, അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ചെയ്തു നോക്കുക. നോമ്പായതുകൊണ്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റാത്തത്. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതിൻ്റെ സ്മെല്ലും തന്നെ മനസ്സിലാവുന്നുണ്ട്. മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.